Good morning and welcome to Varthamanam. Natha Prathana Patta Patra Varthu. Pudu Teranjedipper and Ayrithi Patam Badilan were another. Adinula Munurukangalileke, Pramukha Particles Sanjari Chigarinirikunu. Congress Agate, Vividangalaya Committee Rubam Gurtugarinu. BJP in Buragilala. Rendayrithi Patambadilla Teranjedipin, Thayaradakunu, BJP. I Thayaradipinde, Savishe Shadagal, Vartayaki Irigunu, Mangalam and the Patram, other lead to Vartayaki Irigunu. BJP Ramachetra Kurchella, Chindik another. Vigasan agenda than Niyan Munu to wake another. BJP and the Rashtriya Party Kurche, Chira Samadama in Nelandri Nachabam. Our Vigasan either. Mudravakingal Munno to Vekunu Rama Chetram Adumadritane Pasuine Sambandiche E. Nilekula Kariangal Mati Vigasana Agenda Tane BJP Munno to Vekunu Itavana Yena Nuvarta Opam Rama Chetrate Sambandicha Kariangal Vitugurtilla Other VHP Idikum Munno to Vekinada BJP Uriula Sangapariwar Sanganagal Adrisha Mudra Waking Luyerti Kondar and Ayrithi Patambadilla Teranjedipine Neridum Board BJP Vigasana Agenda Munno to Vekunu Yen the Mangalam Parayunu Yetra Tolam Adhigari Gamana Avarta Yenunum Parayan Karila Engilum BJP Vigasana Agenda Yana Allade Matta Agenda Chetra Tepole Alangil Go Sumdishanam Turangia Agenda Gal Munno to Vekun Nila Yenana Varta Parayunada Varta Edavislam Sangal Mangalaming another room Terenya de Pinimumba, Panidurangam, Ramachetra Tine in Navisham, Dilil Sanyasi Marda Yogam, Idakuris Tiram Kolkaliana in the Namakaria Terenya de Puverimbol, Ramachetram, and Navishamunakim Terenya de Puvogumbol, Adari Pogayum Jedu Raman Odula, Uri Deva the Sangalpa Mairinu Yengil. Yene Ramachetram over Padir to Mairu, Matata Sangalumilla Marche Athigaratil Tekitan Kurukovari and the Oat Banger, Ruby Garikua, and the Kavinivalis Alperimunum, Sri Ramin Udubolim BJ Pikilla Yena Yathartium is in Ulitan at the Linjigarinadana Pudu Terenjedepa, Vigasani Agenda Ilana, BJP, Deshi and Rwaga, some of the Tirimanich and the Pinale Ayodil Ramachetram Nurmikanamanavishu Mai. Sangapariwar Sangaranaya Vishu Hindu Parishat Rangata Terenjedipin Mumbai Chetra Nurmanam Turakamanam and Nana Visham October Anjina Dilil Sanyasimar de Ulamayogam Sangadipigim Chetra Nurmanathan Tayar Purtiya Yenum Kendra Sarkar de Animo di Pradishikinu Yenum VHP Parainu Yamani Asrika de Narendra Modi at Tolileri Vigasan Agenda Il Terenjedip Prajaranathan BJP Nidrutam Tiriman each other Tivra Hindu to Agenda Uruvakanu Mutarak Nirozanatri Sigaricha Narabi Adakam Visigaricha Muslim Purogamana Votigal Neda and Lotandrang Lavish Kariganum BJP Uringan the Nideana Ramachetra Nurman Avishu my BHP Garan the Verinada Modi Amit Shakutigatil Sarkar Parivar Agenda in the Vidyelichu and the Chinda R Chin in the Chindai RSS in the Ashirwadam BHP Gunda and the Karidunu Sangabari war in the Adisan Vishangal Mativeche BJP Bernatorche Matra Magreg in the Tangalda Prasakti Illa Dakumanum RSS Vile Irtun E. Vartail Satyatil Illa Tade in the Namukutununa or RSS BJP Vairutiamana Satyatil Mangalam Sustika Nokunada RSS Gar Ramachetra Tinim Chira Samada Ridigal Kumai Pogumbol Narendra Modi Ramani Kayurinya Tandane, Nerite, Kalatil Rangunu, Adam Vigasan Agenda Pacha Taratil Yena Uru Samibenam E. Varta Sugarichu Garden Yetra Tolam Vishwasa Yogemana Samibenam Yena Parayan Karila Karanam Sanga Parivarn Vetestamai Yenda Stituaman BJP Kulada RSSena Pratyashastra Kendram Kaibit Garinyal BJP and the Prastanathina Yendu Nilanil Panulada Tudangia Kariangal Aliojikim Board Iterem Varta Pragasanathina Valia Prasakti on the Munda in the Karidan Aguila
അയോധ്യയിൽ രാമക്ഷേത്രവും ലഗ്നവിൽ ഒരു വലിയ മോസ്കും സ്ഥാപിക്കും. അങ്ങനെ മതസൗഹാർദ്ദത്തിൻ്റെ വലിയൊരു സന്ദേശം ഞങ്ങൾ നൽകുന്നു. അതാണ് സംഘപരിവാർ മുന്നോട്ട് വയ്ക്കാൻ പോകുന്നത്. അയോധ്യ തർക്കത്തിൻ്റെ ഭാഗമായ എല്ലാവരുടെയും സമവായത്തിൽ അയോധ്യയിൽ പ്രൗഢഗംഭീരമായ ക്ഷേത്രം നിർമ്മിക്കുമെന്നും അതോടൊപ്പം ലഖ്നൌവിൽ ലോകത്തെ ഏറ്റവും വലിയ മോസ്ക് പണിതുയർത്തുമെന്നും രാമജന്മഭൂമി ന്യാസംഗമായ രാംവിലാസ് വേദാന്തിയുടെ പ്രഖ്യാപനം വന്നിരിക്കുന്നു. ആ നിലയ്ക്ക് ക്ഷേത്രവും അതുപോലെ തന്നെ ഒരു മോസ്കും ഒന്നിച്ചു പണിയുക, അങ്ങനെ മുസ്ലിം വികാരം തങ്ങൾക്ക് അനുകൂലമാക്കുക, ഒപ്പം മുത്തലാഖിനെ സംബന്ധിച്ച വലിയ പ്രചാരവേലയിലൂടെ മുസ്ലിം വിഭാഗത്തിനകത്തുള്ള ഒരു വിഭാഗത്തെ കയ്യിലെടുക്കാൻ കഴിയുമോ എന്ന് നോക്കുക തുടങ്ങിയവയൊക്കെയാണ് ബി ജെ പിക്ക് ഉള്ളിൽ നിന്നുകൊണ്ട് ആർ എസ് എസ് ലക്ഷ്യം വയ്ക്കുന്നത് എന്നും ബി ജെ പിയിൽ നിന്ന് വ്യത്യസ്തമായി വികസന അജണ്ട മുന്നോട്ട് വയ്ക്കുന്നു എന്നുമൊക്കെയാണ് മംഗളം പറയുന്നത്. പെട്രോൾ വില 50 രൂപയാക്കി ചുരുക്കി ഞങ്ങൾ തരാം എന്ന് പറഞ്ഞത് ബി ജെ പി നേതൃത്വമാണ്. ഇപ്പോഴവരതൊന്നും അംഗീകരിക്കില്ല എന്നത് വേറൊരു കാര്യം. കാരണം അവരുടെ ഭരണത്തിന് കീഴിൽ പെട്രോൾ വില 85 താണ്ടി 100ലേക്ക് സഞ്ചരിക്കുകയാണ്. അതിനിടയിൽ കൗതുകകരമായൊരു വാർത്ത ഇന്ന് നമ്മെ തേടിയെത്തുന്നത് ബാബ രാംദേവിൻ്റെ ഒരു പ്രസ്താവനയാണ്. ഗൗരവതരമായ പരിഗണന അറിയിക്കുന്ന ഒരു കാര്യമൊന്നുമല്ലാതെ, കാരണം വിടുവായത്തം ധാരാളം പറയുന്നയാളാണ് ബാബ രാംദേവ്. ഇപ്പോഴദ്ദേഹം ഒരു സന്യാസിയോ അല്ലെങ്കിൽ മറ്റേ യോഗിയോ ഒന്നുമല്ല, യോഗയുടെ ആളോ ഒന്നുമല്ല, മറിച്ച് വലിയ നിക്ഷേപമുള്ള ഒരു ഉടമയാണ്. ആ നിലയ്ക്ക് ലാഭം കൊയ്യുന്ന ഒരാളാണ്. അത്രത്തോളം അദ്ദേഹം വളർന്നു കഴിഞ്ഞു. 4 വർഷം ബി ജെ പി ഭരണം കഴിയുമ്പോൾ ഇപ്പോഴദ്ദേഹത്തിന് ഇനി കച്ചവടത്തിൽ നിന്ന് രാഷ്ട്രീയ കച്ചവടത്തിലേക്ക് കടന്നാലോ എന്ന ആലോചന പിടികൂടി എന്ന് തോന്നുന്നു. അദ്ദേഹം പറയുന്നത് കാണുക, അവസരം തരൂ, 35 രൂപയ്ക്ക് പെട്രോൾ വിറ്റു കാണിക്കാം. ബാബ രാംദേവ് മനസ്സിരുത്തിയാൽ ചെയ്യാവുന്ന കാര്യങ്ങൾ തന്നെയാണത്. പക്ഷേ അതിന് തനിക്ക് അവസരം തരണം. അവസരം അധികാരം തന്നെയാണ്. ഇത് കേൾക്കുമ്പോൾ, ഇത് വായിക്കുമ്പോൾ, മുമ്പ് ഇതുപോലൊരാൾ വന്ന് 50 രൂപ എന്ന് പറയുകയുണ്ടായല്ലോ, എന്നിട്ടെന്തായി 85 രൂപയാണിപ്പോൾ പെട്രോളിന്? അത്രയൊക്കെ വിലയെ ഇതിനും നൽകാവും. അന്ന് ഇരുവരും ഒന്നിച്ചായിരുന്നു, ഈ ബാബ രാംദേവും മോദിയും ഒക്കെ ഒന്നിച്ചായിരുന്നു നുണ പറഞ്ഞത്. അന്ന് മോദിയെ തുറന്ന് പിന്തുണയ്ക്കുന്നയാളായിരുന്നു ബാബ രാംദേവ്. ഇത്തവണ അദ്ദേഹം അതിനില്ല. തനിക്ക് അവസരം നൽകിയാൽ ലിറ്ററിന് 35-45 രൂപയ്ക്ക് പെട്രോൾ ജനങ്ങൾക്ക് ലഭ്യമാക്കാമെന്ന് ബാബ രാംദേവ്. ഡീസൽ ലിറ്ററിന് 35 രൂപ മുതൽ 40 രൂപയ്ക്ക് വിൽക്കാനാകും. വിലക്കയറ്റം തടയാനുള്ള തീരുമാനമാണ് പ്രധാനമെന്ന് അദ്ദേഹം പറഞ്ഞു. പ്രധാനമന്ത്രിയെ വിമർശിക്കുക എന്നത് ഇന്ത്യയിലെ ജനങ്ങളുടെ അവകാശമാണ്. രാഷ്ട്രീയത്തിൽ നിന്ന് വിട്ടുനിൽക്കാനാണ് ആഗ്രഹം. എല്ലാ കക്ഷികളുടെ കൂടെയും ഞാനുണ്ട്, എന്നാൽ എനിക്ക് ഒരു പാർട്ടിയുമില്ല, അദ്ദേഹം പറഞ്ഞു. വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് വേണ്ടി പ്രചാരണത്തിന് ഇറങ്ങില്ല എന്ന് അദ്ദേഹം വ്യക്തമാക്കി. കഴിഞ്ഞ തവണ നരേന്ദ്രമോദിക്ക് കൂടെയായിരുന്നു ഈ സന്യാസി എന്ന് അവകാശപ്പെടുന്നയാൾ. ഇത്തവണ അതൊന്നും ഉണ്ടാകില്ല. ഒരവസരം തനിക്ക് ലഭിച്ചാൽ 35 രൂപ മുതൽ 40 രൂപ വരെയുള്ള വിലയ്ക്ക് 1 ലിറ്റർ പെട്രോൾ താൻ നൽകാം എന്ന് പറയുന്നത് വഴി മോദിയുടെ മുദ്രാവാക്യം തട്ടിയെടുത്ത് മറ്റൊരു മോദിയാകാൻ ആണോ ഇദ്ദേഹം ആഗ്രഹിക്കുന്നത് എന്ന് തോന്നിപ്പോകും. ബാബ രാംദേവ് ഇങ്ങനെ വിടുവായത്തം പറയുമ്പോൾ പെട്രോൾ വില കേരളത്തിൽ 85 താണ്ടി. വാർത്ത ഇന്ന് പത്രലോകം നമുക്ക് തരുന്നു. കേരളത്തിൽ 85 രൂപ കടന്ന് പെട്രോൾ എന്ന ശീർഷകത്തിൽ മാധ്യമം എന്ന പത്രം പ്രത്യേക പ്രാധാന്യത്തോടെ അത് ഒന്നാം പുറം വാർത്തയാക്കിയിരിക്കുന്നു. കാണുക, കേരളത്തിൽ പെട്രോൾ വില 85 രൂപയ്ക്ക് മുകളിലെത്തി. ഞായറാഴ്ച പെട്രോൾ ലിറ്ററിന് 29 പൈസയും ഡീസലിന് 19 പൈസയുമാണ് വർദ്ധിച്ചത്. തുടർച്ചയായി 47ാം ദിവസമാണ് ഇന്ധന വില കയറിക്കൊണ്ടിരിക്കുന്നത് എന്നും ഈ വാർത്ത പറയുന്നു. 100ലേക്കുള്ള ദൂരം കുറഞ്ഞുകൊണ്ടേയിരിക്കുന്നു എന്നാണ് നമുക്ക് പറയാൻ കഴിയുക. മാധ്യമ സൃഷ്ടിയായ ഈ 100 എന്ന ലക്ഷ്യം ആളുകളും ഏകദേശം അംഗീകരിച്ചിട്ടുണ്ടോ? 100ലേക്ക് കുതിക്കുകയാണ് ഇപ്പോൾ
പെട്രോളിൻ്റെ വില അത് 85 താണ്ടുമ്പോൾ ഇനി ദിവസങ്ങൾ കൊണ്ട് അത് അതിൻ്റെ 100 എന്ന ഒരു ഡെഡ്ലൈനിലേക്ക് എത്തിച്ചേരുമെന്ന് പ്രതീക്ഷിക്കുന്നതിനാണ് കൂടുതൽ സാങ്കത്യം. ബിഷപ്പുമായുള്ള കോൺട്രാവേഴ്സി വിവാദങ്ങൾ അവസാനിക്കുന്നു. കാരണം ജലന്ധർ രൂപതയുടെ അധ്യക്ഷൻ അല്ലാതായിരിക്കുന്നു ഫ്രാങ്കോ ഇടമുളയ്ക്കൽ എന്ന ബിഷപ്പ്. അദ്ദേഹം ആ സ്ഥാനം ഒഴിഞ്ഞിരിക്കുന്നു എന്ന വാർത്തയാണ് ഇന്ന് രാവിലെ ബ്രേക്കിംഗ് ന്യൂസായി ഈ ചാനൽ തന്നെ ആളുകൾക്ക് നൽകിയത്. ജലന്ധർ ബിഷപ്പ് സ്ഥാനമൊഴിഞ്ഞു എന്നതാണ് അവസ്ഥ. പക്ഷേ പത്രലോകത്തിന് അത് ലഭിച്ചിട്ടില്ല. രാവിലെയാണ് അദ്ദേഹം സംബന്ധിച്ച തീരുമാനമുണ്ടായത്. ദൃശ്യമാധ്യമങ്ങൾ ആ വാർത്ത തരുമ്പോൾ നമുക്ക് അച്ചടി മാധ്യമങ്ങൾ ഒരു ദിവസം പഴക്കം, ഒരു രാത്രിയുടെ പഴക്കം വാർത്തയ്ക്കുണ്ട്. ബിഷപ്പ് എത്തുമെന്ന് പഞ്ചാബ് പോലീസ് മാധ്യമം എന്ന പത്രം റിപ്പോർട്ട് ചെയ്യുന്നു. ബിഷപ്പ് സത്യത്തിൽ 19-ാം തീയതി എത്തുമെന്ന് പത്രങ്ങൾ പറയുമ്പോൾ ദൃശ്യമാധ്യമങ്ങളുടെ ഇന്നത്തെ ബ്രേക്കിംഗ് വാർത്ത ബിഷപ്പ് കേരളത്തിൽ എത്തിക്കഴിഞ്ഞിരിക്കുന്നു. എത്തിയപ്പോൾ അദ്ദേഹം ബിഷപ്പല്ലാതെയാണ് എത്തിയത്. കന്യാസ്ത്രീ ആരോപിച്ചതുപോലെയാണെങ്കിൽ മഠത്തിൽ വെച്ച് തന്നെയാണ് അദ്ദേഹം കന്യാസ്ത്രീയെ അപമാനിച്ചത്. ആ സാഹചര്യത്തിൽ ബിഷപ്പായി വന്നാണ് അദ്ദേഹം അവിടെ താമസിച്ചത് എങ്കിൽ ഇപ്പോൾ അദ്ദേഹം കേരളത്തിൽ എത്തിയിരിക്കുന്നത് ബിഷപ്പിൻ്റെ അംഗവസ്ത്രം ഒഴിവാക്കിക്കൊണ്ടാണ് എന്ന് വേണം അനുമാനിക്കാൻ. ബിഷപ്പല്ലാതായി അദ്ദേഹം സ്ഥാനം ഒഴിഞ്ഞിരിക്കുന്നു. അദ്ദേഹം ഒരു അഡ്മിനിസ്ട്രേറ്റർക്ക് അതിൻ്റെ അധികാരങ്ങൾ കൈമാറാനും പോകുന്നു. അങ്ങനെ 19-ാം തീയതി, അതാണല്ലോ ഡെഡ്ലൈൻ. ആ തീയതി പോലീസ് പറയുന്നിടത്ത് നമ്മുടെ ഫ്രാങ്കോ മുളയ്ക്കൽ എത്തുമ്പോൾ അദ്ദേഹം ബിഷപ്പിൻ്റെ ആടയാഭരണങ്ങൾ ഇല്ലാതെയാണ് എത്തിച്ചേരുന്നത്. കാര്യങ്ങൾ എളുപ്പമാകും അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യാനും തുടർ നടപടികൾ സ്വീകരിക്കാനും. കന്യാസ്ത്രീയെ ലൈംഗികമായി പീഡിപ്പിച്ചു എന്ന കേസിൽ ആരോപണ വിധേയനായ ബിഷപ്പ് ഫ്രാങ്കോ മുളയ്ക്കൽ ബുധനാഴ്ച ചോദ്യം ചെയ്യലിന് ഹാജരാകുമെന്ന് അന്വേഷണ ഉദ്യോഗസ്ഥനായ വൈക്കം ഡിവൈഎസ്പിയെ ജലന്ധർ പോലീസ് കമ്മീഷണർ അറിയിച്ചു. ബിഷപ്പ് മുൻകൂർ ജാമ്യത്തിന് ശ്രമം നടത്തുന്നതായി സൂചനയുണ്ട്. അതേസമയം ബിഷപ്പ് എത്തുന്ന കാര്യത്തിലും മുൻകൂർ ജാമ്യാപേക്ഷയുടെ കാര്യത്തിലും ഇതുവരെ തീരുമാനമെടുത്തിട്ടില്ലെന്ന് അദ്ദേഹത്തിൻ്റെ കേരളത്തിലെ അഭിഭാഷകൻ പറഞ്ഞു. പക്ഷേ ഇന്ന് രാവിലെ അദ്ദേഹം എത്തിയിരിക്കുന്നതുകൊണ്ട് മുൻകൂർ ജാമ്യത്തിന് അദ്ദേഹം ശ്രമിക്കും എന്ന് വേണം കരുതാൻ. ആ നിലയ്ക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. ബിഷപ്പ് പോലീസിൻ്റെ ചോദ്യം ചെയ്യലിന് വിധേയമാവുകയും തുടർന്ന് ജയിലിലേക്ക് പോകാനുള്ള സാധ്യതയും തള്ളിക്കളയാനാകില്ല. ഏതായാലും അതേ സംബന്ധിച്ച് നമ്മൾ പറയുമ്പോൾ ബിഷപ്പ് സ്ഥാനമൊഴിഞ്ഞിരിക്കുന്നത് കൊണ്ട് കന്യാസ്ത്രീകളുടെ സമരത്തിന് അത് വലിയ ഒരു വിജയം നൽകുന്നു എന്ന യാഥാർത്ഥ്യം കാണാതിരുന്നുകൂടാ. ഇന്ന് മാതൃഭൂമി എന്ന പത്രം ആ വാർത്ത 1-ാം പേജ് വാർത്തയാക്കുന്നു. അറസ്റ്റ് വരെ കന്യാസ്ത്രീയുടെ സഹോദരി നിരാഹാരത്തിന് ജില്ലകൾ തോറും സമരം വ്യാപിപ്പിക്കും. ഇത് പള്ളിക്കകത്ത് നിന്ന് തന്നെ ഉയർന്നു വരുന്നൊരു പ്രതിഷേധമാണ്. നമുക്കറിയാം 25 വർഷങ്ങൾക്ക് മുമ്പ് 26 വർഷങ്ങൾക്ക് മുമ്പ് സിസ്റ്റർ അഭയ ഒരു കന്യാസ്ത്രീ മഠത്തിൽ വെച്ചാണ് ദുരൂഹ സാഹചര്യത്തിൽ വധിക്കപ്പെട്ടത്. അതൊരു കൊലപാതകമാണ് എന്ന് പ്രോസിക്യൂഷൻ പറഞ്ഞു കഴിഞ്ഞു. കൊലപാതകം നടത്തിയത് ആര് എന്നൊക്കെ കണ്ടെത്തിക്കഴിഞ്ഞിരിക്കുന്നു. എന്തിനാണ് കൊലപാതകം നടത്തിയത് എന്ന കാര്യം വരെ കണ്ടെത്തിക്കഴിഞ്ഞിരിക്കുന്നു. ആ കേസ് വിചാരണയുടെ ഘട്ടത്തിലെത്തുന്നതിന് 25 വർഷം സമയമെടുത്തു എങ്കിൽ ഇതാ 2.5 മാസം കഴിയുമ്പോഴേക്കും കന്യാസ്ത്രീ അവരുടെ 164 മൊഴി കൊടുത്ത് 2.5 മാസം കഴിയുമ്പോഴേക്കും ബിഷപ്പ് സ്ഥാനത്യാഗം ചെയ്യുന്നു അഥവാ സ്ഥാനമൊഴിയാൻ വത്തിക്കാൻ ബിഷപ്പിനോട് ആവശ്യപ്പെടുന്നു. ആ സാഹചര്യമുണ്ടായി അഭയാ കേസുമായി ബന്ധിപ്പിക്കുമ്പോൾ എത്ര എളുപ്പമാണ് കാര്യങ്ങൾ ഇവിടെ നീങ്ങിയത്. അത്തരമൊരു കടുത്ത അനുഭവത്തിൻ്റെ ഒരു പശ്ചാത്തലം സഭയ്ക്ക് കേരളത്തിലുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ വളരെ മുന്നിലാണ് ഈ കേസിൻ്റെ അന്വേഷണവും അതുമായി ബന്ധിപ്പിച്ച അനുബന്ധ പ്രവർത്തനങ്ങളും ഒടുവിൽ ബിഷപ്പിന് തൻ്റെ സ്ഥാനമൊഴിയേണ്ടി വരുന്ന അവസ്ഥയുമൊക്കെ എന്ന് കാണാം. ജലന്ധർ ബിഷപ്പ് ഫ്രാങ്കോ മുളയ്ക്കലിനെതിരെ കന്യാസ്ത്രീകൾ നടത്തുന്ന സമരം ശക്തിപ്പെടുത്തുന്നതിൻ്റെ ഭാഗമായി
തിങ്കളാഴ്ച രാവിലെ 11 മുതൽ പീഡിപ്പിക്കപ്പെട്ട കന്യാസ്ത്രീയുടെ സഹോദരി നിരാഹാരമിരിക്കും. ബിഷപ്പിൻ്റെ അറസ്റ്റ് വരെ നിരാഹാര സമരം തുടരാനാണ് തീരുമാനം. വൈകിട്ട് 5 മുതൽ സാമൂഹ്യ പ്രവർത്തക പി ഗീതയും അനിശ്ചിതകാല നിരാഹാര സമരം ആരംഭിക്കും. സമരം പൂർവാധികം ശക്തിയായി മുന്നോട്ട് പോകുന്നു. കാരണം ആ സമരത്തിന് സഭയടക്കം വിവിധങ്ങളായ കോണുകളിൽ നിന്ന്, വളരെ വൈവിധ്യപൂർണമായ കോണുകളിൽ നിന്ന് വിശാലമായ സഖ്യത്തിൻ്റെയും ഐക്യത്തിൻ്റെയും പിന്തുണയുടെയും സന്ദേശം ലഭിച്ചുകൊണ്ടേയിരിക്കുന്നു. കന്യാസ്ത്രീകൾ കേരളത്തിൽ തെരുവിലിറങ്ങി സമരം ചെയ്യുന്നത് നടാടെയാണ്. ഇതാദ്യമാണ്. ആ ആദ്യ സമരത്തിന് വലിയ പിന്തുണയാണ് മലയാളികൾ ഒരുപക്ഷെ അഭയയുടെ അനുഭവത്തിൻ്റെ പശ്ചാത്തലത്തിൽ കന്യാസ്ത്രീകൾക്ക് നൽകിയിരിക്കുന്നത് എന്നും ഈ വാർത്ത നമ്മോട് പറയുന്നു. ഏതായാലും ഫ്രാങ്കോ പീഡകൻ തന്നെ എന്ന നിലയ്ക്ക് ഒരു വാർത്ത കേരളകൗമുദി ഇന്ന് 1-ാം പേജിൽ തരുന്നു. മാനഭംഗക്കേസിൽപ്പെട്ട ബിഷപ്പുമാരുടെ ആഗോള ലിസ്റ്റിൽ ഫ്രാങ്കോ മുളയ്ക്കലും. നമുക്കറിയാം, മാർപ്പാപ്പയുടെ പേജിൽ വലിയ നിലവാരത്തിൽ മലയാളികൾ ഫ്രാങ്കോക്കെതിരെ പൊങ്കാലയിട്ട് കളഞ്ഞു. ആ വാർത്ത ഇന്നലെ വന്നിരുന്നു. ഇന്നാകട്ടെ മാനഭംഗക്കേസിൽപ്പെട്ട ബിഷപ്പുമാരുടെ ആഗോള ലിസ്റ്റിൽ ഫ്രാങ്കോ മുളയ്ക്കലിൻ്റെ പേരും സ്ഥാനം പിടിച്ചിരിക്കുന്നു. പി എസ് സോമനാഥൻ ഇടുക്കിയിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്നത് ഇപ്രകാരം. ലൈംഗിക അതിക്രമണ കേസുകളിൽപ്പെട്ട ബിഷപ്പുമാരെ തുറന്നുകാട്ടുന്ന ബിഷപ്പ് അക്കൗണ്ടബിലിറ്റി എന്ന അമേരിക്കൻ വെബ്സൈറ്റിൽ ജലന്ധർ ബിഷപ്പ് ഫ്രാങ്കോ മുളയ്ക്കലിനെയും ഉൾപ്പെടുത്തി. 2014 മുതൽ 2 വർഷം മിഷണറീസ് ഓഫ് ജീസസിലെ കന്യാസ്ത്രീയെ നിരവധി തവണ ലൈംഗികമായി പീഡിപ്പിച്ചെന്ന പരാതി ഉദ്ധരിച്ചാണ് ഫ്രാങ്കോയെ ലിസ്റ്റിൽ ചേർത്തത്. ജസ്റ്റിസ് കമാൽ പാഷയുടെ, അദ്ദേഹം ഒരു റിട്ടയർ ചെയ്ത ജസ്റ്റിസാണ്. അദ്ദേഹം അടിത്തൂൺ പറ്റിയതിന് ശേഷം വെറുതെ ഇരിക്കാനല്ല, ജോലി ചെയ്തിരുന്ന കാലഘട്ടത്തിൽ നീതിന്യായത്തിന് പക്ഷം നിന്നത് മാതിരി തന്നെ സാമൂഹിക രംഗത്ത് നീതിന്യായപക്ഷത്ത് നിൽക്കാൻ അരയും തലയും മുറുക്കി ഇറങ്ങിയിട്ടുള്ള ആളാണ് ജസ്റ്റിസ് പി കമാൽ പാഷ. അദ്ദേഹത്തിൻ്റെ ഒരു വാചകം കൂടി കേരളകൗമുദി 1-ാം പേജിൽ തരുന്നു. മാനഭംഗക്കേസിൽ ആരോപണ വിധേയനായ ജലന്ധർ ബിഷപ്പിനെ ചോദ്യം ചെയ്യാൻ യഥാർത്ഥത്തിൽ നോട്ടീസ് കൊടുത്തു വരുത്തേണ്ടതില്ല. എന്തായാലും ഇനി വിശദമായ കാരണം രേഖപ്പെടുത്തി അറസ്റ്റ് രേഖപ്പെടുത്തുമോ എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇനി എന്താണ് സംഭവിക്കുന്നതെന്ന് കാത്തിരുന്ന് കാണാം. അതിനുശേഷം കൂടുതൽ വിശദമാക്കാം. കൂടുതൽ വിശദമാക്കേണ്ടി വരില്ല, കാരണം അത് ബിഷപ്പ് തൻ്റെ പ്രവൃത്തിയിലൂടെ വിശദമാക്കിയിരിക്കുന്നു. ഇപ്പോൾ അദ്ദേഹം ബിഷപ്പ് അല്ലാതായിരിക്കുന്നു. അങ്ങനെ സ്ഥാനത്യാഗം ചെയ്ത ബിഷപ്പാണ്, ആടയാഭരണങ്ങൾ അഴിച്ചു വെച്ച ബിഷപ്പാണ് ഇപ്പോൾ ചോദ്യം ചെയ്യലിന് വിധേയനായി 19-ാം തീയതി പോലീസുകാരുടെ മുന്നിൽ വരാൻ പോകുന്നത്. അതുമല്ല, അദ്ദേഹം കേരളത്തിൽ ഇപ്പോൾ ഇന്ന് രാവിലെ തന്നെ എത്തിക്കഴിഞ്ഞിരിക്കുന്നു എന്ന വാർത്തയും നമുക്ക് ലഭിക്കുന്നുണ്ട്. വെള്ളപ്പൊക്ക ദുരിതാശ്വാസ പ്രവർത്തനങ്ങളുമായി കേരളം മുന്നോട്ട് പോകുമ്പോൾ അവയെ സംബന്ധിച്ച വാർത്തകൾ നമ്മെ തേടിയെത്തുന്നു പത്രലോകങ്ങളിലൂടെ. പെൻഷൻകാരെയും പിടികൂടുന്നുവെന്ന ശീർഷകത്തിൽ മലയാള മനോരമ, സാലറി ചലഞ്ച് അഥവാ പെൻഷൻ ചലഞ്ച് ആയി മാറിക്കൊണ്ടിരിക്കുന്ന വാർത്തയുടെ അന്തർഗതങ്ങൾ തരുന്നു. നമുക്ക് ആ വാർത്തയുടെ വിശദാംശങ്ങളിലേക്ക് പോകാം ഒരു ചെറിയ പരസ്യയുടെ വേളയ്ക്ക് ശേഷം. ആഗോളതലത്തിലുള്ള മലയാളികളോട് 1 മാസത്തെ ശമ്പളം ദുരിതാശ്വാസ ഫണ്ടിലേക്ക് നൽകണം എന്ന മുഖ്യമന്ത്രിയുടെ അഭ്യർത്ഥനയാണ് സാലറി ചലഞ്ച് എന്ന നിലയ്ക്ക് അറിയപ്പെട്ടത്. പെൻഷൻകാരോടും അതേ അഭ്യർത്ഥന കേരള ഗവൺമെൻറ് മുന്നോട്ട് വയ്ക്കുമ്പോൾ അത് മലയാള മനോരമ തിരിച്ചറിയുന്നത് പെൻഷൻകാരെയും പിടികൂടുന്നു എന്നാണ്. പെൻഷൻകാരെയും എന്ന് പറയുമ്പോൾ ഇപ്പോൾ സർവീസിലുള്ളവരെ പിടികൂടിക്കഴിഞ്ഞു, അങ്ങനെ പിടികൂടുന്നു സർവീസിലുള്ളവരെ എന്ന് പറയുമ്പോൾ അതിൻ്റെ ഒരു അടുത്ത ഘട്ടമായി പെൻഷൻകാരെയും പിടികൂടുന്നു എന്ന് പറയുന്നു. വാസ്തവത്തിൽ പെൻഷൻകാരുടെ കാര്യങ്ങൾ നമുക്ക് മാറ്റിവെക്കാം. സർവീസിലുള്ളവർ 1 മാസത്തെ ശമ്പളം നൽകണോ വേണ്ടയോ എന്ന കാര്യത്തിൽ നൽകാതിരിക്കുന്നവരെ ന്യായീകരിക്കാനാണ് മനോരമ കഷ്ടമെന്ന് പറയട്ടെ ശ്രമിച്ചത്. ഇടക്കാലത്ത് ആ വാർത്ത അവർ നിർത്തിവെച്ചിരുന്നു. പെൻഷൻകാരുടെ കാര്യം വരുമ്പോൾ അവർ വീണ്ടും അത് തുടങ്ങിയിരിക്കുന്നു. പണമാണ് കേരളത്തിന് ആവശ്യം, മനോരമയ്ക്കും തർക്കമില്ല. പണമുള്ളവരാണ് പണം തരേണ്ടത്, അക്കാര്യത്തിലും തർക്കമില്ല. കേരളത്തിലെ ഏറ്റവും സുരക്ഷിതമായ വിഭാഗം ഈ പങ്ക്തിയിൽ പറഞ്ഞതുമാതിരി ബഹുജനങ്ങളുടെ പിന്തുണയോടെ സമരം ചെയ്ത്
അങ്ങേയറ്റം സുരക്ഷിതമായ ഒരു താവളത്തിലെത്തി കാലയാപനം നടത്തുന്ന വിഭാഗം എൻ ജി ഒമാരാണ്. യാതൊരു ബുദ്ധിമുട്ടും അവർക്ക് വേണ്ട. സത്യത്തിൽ മലയാളികളുടെ ശരാശരി ബോധത്തിൽ വാങ്ങുന്ന പണത്തിന് ജോലി ചെയ്യാത്തവരാണ് എൻ ജി ഒമാർ എന്ന നിലയ്ക്ക് ധാരാളം തമാശകൾ പോലുമുണ്ട്. മനോരമയും അത് സമ്മതിക്കും. അതുകൊണ്ട് സാമൂഹ്യ സമക്ഷം നേടിയെടുത്ത അവരുടെ സുരക്ഷിതത്വമുണ്ടല്ലോ, ആ സുരക്ഷിതത്വത്തിൽ നിന്ന് അവർ ഇത്തരം ദുരന്തങ്ങൾക്ക് മുന്നിൽ കൈയേച്ച് സഹായിക്കുക എന്നത് അവരുടെ ഒരു ഔദാര്യമല്ല, ഉത്തരവാദിത്വമാണ്. ആ ഉത്തരവാദിത്വ നിർവഹണം അവർ നടത്തുന്നുണ്ടോ ഇല്ലയോ എന്ന നിലയ്ക്കല്ല മനോരമ അത് പരിശോധിക്കുന്നത്, മറിച്ച് അവരുടെ ഉദാരതയായാണ്. മനോരമയ്ക്ക് തോന്നാം എൻ ജി ഒമാർ ഉദാരരായിരിക്കണമെന്ന്, കാര്യം അവരുടെ പത്രം വിൽക്കാൻ ചിലപ്പോൾ അത് വേണ്ടി വരും. പക്ഷേ ആധുനിക മലയാളിയുടെ സംവേദനശീലത്തിന് അത്തരം ഒരു ഔദാര്യം വേണ്ട. അവർ നൽകുക തന്നെ വേണം, നൽകിയില്ലെങ്കിൽ ശിക്ഷിക്കുക തന്നെ ചെയ്യും. അത് നിലപാടാണ്, കൃത്യമായ നിലപാടാണ്, ഒരു നിലപാടത്തിലും കീഴടങ്ങാത്തൊരു നിലപാടാണ്. ആരൊക്കെയാണ് നൽകാത്ത വിരുദ്ധന്മാർ എന്ന് മലയാളിക്ക് തിരിച്ചറിയണം. തിരിച്ചറിയുകയും പിന്നെ കാണുമ്പോൾ ആ വൃത്തികെട്ട മുഖങ്ങളുണ്ടല്ലോ മനസ്സിൽ പതിപ്പിച്ചു വയ്ക്കുകയും വേണം. അത് ചരിത്രപരമായ ദൗത്യമാണ്. ആ ദൗത്യം നിറവേറുന്നു എൻ ജി ഒ, നല്ല എൻ ജി ഒമാർ. എല്ലായിടത്തും കെട്ടവരുണ്ടല്ലോ, കെട്ടവർക്ക് പത്രം പിന്തുണ കൊടുക്കണ്ട. ഇത്തവണ അവർ പറയുന്നു പെൻഷൻകാരെയും പിടികൂടുന്നു. സത്യത്തിൽ എന്താണ് ചെയ്യുന്നത് കാണുക. ദുരിതാശ്വാസ നിധിയിലേക്ക് ഒരു മാസത്തെ തുക നൽകണം, 10 തവണകളായി നൽകാം. സംഘടനകളുമായി 22-ാം തീയതി ചർച്ച ചെയ്യുന്നു ധനമന്ത്രി. മനോരമയ്ക്ക് തീരെ സഹിക്കുന്നില്ല ചർച്ച. ചർച്ചയാണ് പിടിച്ചുപറിയായി അവർ ചിത്രീകരിക്കുന്നത്. വാർത്തയിൽ മാത്രമല്ല, ബൈജുവിൻ്റെ ഒരു കാർട്ടൂണിൽ കൂടി അതവരങ്ങ് സാധിക്കുകയാണ്. പ്രളയ ദുരിതാശ്വാസ നിധിയിലേക്ക് സർവീസ് പെൻഷൻകാരിൽ നിന്ന് ഒരു മാസത്തെ തുക ഈടാക്കാൻ ധനവകുപ്പിൻ്റെ തീരുമാനം. ജീവനക്കാരിൽ നിന്ന് പിരിക്കുന്ന രീതിയിൽ 10 മാസം കൊണ്ട് തുക ഈടാക്കും. ഇതാണ് വാർത്ത. അപ്പോഴും അവിടെയും കഴിവുള്ളവർ അത് നൽകിയാൽ മതി. പെൻഷൻകാർ പൂർണ്ണമായും കഴിവുള്ളവരാകണമെന്നില്ല. ആ സാഹചര്യത്തിൽ അവർക്ക് എത്ര കഴിയും അത് നൽകണം. അത് ഒരു മാസത്തിന് നൽകണമെന്ന് സർക്കാർ ആഗ്രഹിക്കുന്നുണ്ട്. അങ്ങനെ നൽകിയാൽ പോലും 3000 മുതൽ 4000 കോടി രൂപ വരെയാണ് ലഭിക്കുന്നത്. ആകെ ആവശ്യം 40,000 കോടിയാണ്. അതിൻ്റെ 10-ൽ 1 പോലും ലഭിക്കാൻ പോകുന്നില്ല. അപ്പോഴാണ് ഇവരുടെ ഈ അള്ളി പിടിച്ചുള്ള ഈ എന്താ അല്പത്വവും അതുപോലെ തന്നെ അവരുടെ ഒരു പിശുക്കും. അത് കാണുമ്പോൾ അവമതി തോന്നും മലയാളികൾക്ക്. പ്രളയബാധിതർക്ക് 1 ലക്ഷം രൂപ വായ്പ കിട്ടുന്നത് വൈകും. അതും മനോരമ 1-ാം പേജിൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നു. പ്രളയബാധിതർക്ക് ഗൃഹോപകരണങ്ങൾ വാങ്ങാൻ സർക്കാർ പ്രഖ്യാപിച്ച 1 ലക്ഷം രൂപ വായ്പ കിട്ടാൻ വൈകും. 9% പലിശ നിരക്കിൽ വായ്പ നൽകണമെങ്കിൽ ബോർഡ് ഓഫ് ഡയറക്ടേഴ്സിൽ നിന്ന് പ്രത്യേക അനുമതി വേണമെന്ന് ബാങ്കുകൾ സർക്കാരിനെ അറിയിച്ചു. അതുകൊണ്ടാണ് വൈകുന്നത്. ഈ നിലയ്ക്ക് സഹായങ്ങൾ കിട്ടണമെങ്കിൽ പണമുള്ളവർ അങ്ങോട്ട് കൊടുക്കുക തന്നെ വേണം. അതുമാത്രമേ സർക്കാർ ചോദിച്ചുള്ളൂ എന്ന യാഥാർത്ഥ്യം എല്ലാവരും തിരിച്ചറിയേണ്ടതുണ്ട്. ഈ തരുണത്തിൽ പ്രളയം കഴിഞ്ഞു തൊട്ടു പിറകെ ആർത്തലച്ച് കരകവിഞ്ഞൊഴുകിയ നദികൾ വറ്റി വരണ്ടു വരണ്ടു ഉണങ്ങി. എന്തേ ഈ തരത്തിലൊരു പ്രതിഭാസം? ജലനിരപ്പ് കുറഞ്ഞത് ഏക്കൽ നഷ്ടമായതിനാൽ, മണ്ണില്ല ഏക്കലില്ല, അതുകൊണ്ട് വെള്ളത്തിന് നദിയിൽ പിടിച്ചു നിൽക്കാനൊരു ഉപാധികളുമില്ല. വാർത്ത കാണുക, ദീപിക 1-ാം പുറത്ത് തരുന്നു. നദികളുടെ മണൽപ്പരപ്പിന് മുകളിലെ ഏക്കൽ പ്രളയജലത്തിൽ ഒലിച്ചു പോയതാണ് നദികളുടെ ജലസ്രോതസ്സുകൾ വറ്റിവരളാൻ കാരണമായത് എന്ന് സെൻറ്റർ ഫോർ വാട്ടർ റിസോഴ്സസ് ഡെവലപ്മെൻറ്റ് ആൻഡ് മാനേജ്മെൻറ്റിൻ്റെ പ്രാഥമിക റിപ്പോർട്ട്. അതേ സംബന്ധിച്ച അന്വേഷണത്തിലാണ്. ഇത്തരം കാര്യങ്ങൾ ഇനിയും കണ്ടെത്തേണ്ട കാര്യങ്ങളാണ്. അതേ സംബന്ധിച്ച് ആദ്യ നിഗമനം ദീപിക മുന്നോട്ട് വയ്ക്കുന്നത്, ചാരക്കേസിൽ നമ്പി നാരായണൻ കുറ്റവിമുക്തനാകുമ്പോൾ കോൺഗ്രസ്സുകാരാണ് കുറ്റാരോപിതരായി മാറിയിരിക്കുന്നത്. കേരളത്തിൽ ആകെ 5 പേരാണ് കരുണാകരനെ തുലച്ചത്. ആ 5 പേർ ആരൊക്കെയാണ്? പത്മജ പറഞ്ഞ കാര്യമാണ്. ആ 5 പേരിൽ താനുണ്ടോ താനുണ്ടോ എന്ന നിലയ്ക്ക് അന്വേഷിക്കുകയാണ് എ ഗ്രൂപ്പിലെയും തിരുത്തൽവാദ ഗ്രൂപ്പിലെയും ഒക്കെയുള്ള നേതാക്കൾ, ജീവിക്കുന്ന നേതാക്കൾ. കരുണാകരൻ്റെ ഓർമ്മ അവരെ വേട്ടയാടുന്നു. ഈ കേസിൽ, ചാരക്കേസിൽ സംഭവിച്ച ഒരു കാര്യം അതാണ്. ദീപിക വാർത്ത 1-ാം പേജിൽ ലീഡാക്കിയിരിക്കുന്നു. ചാരക്കേസിൽ കെ മുരളീധരൻ കരുണാകരനെ വീഴ്ത്തിയത് ഘടകകക്ഷികൾ.
ചാരക്കേസ് വിവാദത്തിൽ യു ഡി എഫ് ഘടകകക്ഷികളുടെ നിലപാട് മുഖ്യമന്ത്രി സ്ഥാനത്തു നിന്നുള്ള കെ കരുണാകരന്റെ രാജിക്ക് ഇടയാക്കി എന്ന് കെ മുരളീധരൻ. മുരളീധരൻ്റെ വ്യാഖ്യാനത്തിന് അടിസ്ഥാനപ്പെടുത്തി പറയുകയാണെങ്കിൽ ഘടകകക്ഷികൾ കരുണാകരനെ തള്ളി പറഞ്ഞു, നരസിംഹറാവു അത് അംഗീകരിച്ചു. അതായത് ഘടകകക്ഷികളും നരസിംഹറാവുവും ചേർന്നാണ് കരുണാകരനെ ഇല്ലായ്മ ചെയ്ത് കളഞ്ഞത് എന്ന് മുരളീധരൻ പറയുന്നു. കരുണാകരൻ ഇല്ലായ്മ ചെയ്യപ്പെട്ടു എന്ന കാര്യത്തിൽ അദ്ദേഹത്തിന് തർക്കമില്ല. പക്ഷെ ആരാണ് ഇല്ലായ്മ ചെയ്തത്? അത് ഈ രണ്ട് വിഭാഗമാണ്. കോൺഗ്രസ് എ വിഭാഗമാണ് ഇതൊക്കെ ചെയ്തതെന്ന് മുൻപ് പറഞ്ഞിട്ടുള്ള മാന്യനാണ് മുരളീധരൻ. സ്വന്തം അച്ഛൻ്റെ കാര്യത്തിലാണെങ്കിലും ഇപ്പോഴത് പറയാൻ അദ്ദേഹം തയ്യാറാകുന്നില്ല. കാരണം എ ഗ്രൂപ്പിൻ്റെ ഔദാര്യത്തിലാണ് ഇപ്പോൾ അദ്ദേഹം ജീവിക്കുന്നത്. അതുകൊണ്ട് അദ്ദേഹത്തിന് അത് പറയാൻ കഴിയാത്ത അവസ്ഥയാണുള്ളത്. ഡാം തകർന്നാൽ എന്ത് സംഭവിക്കും? പഠനം ഒന്നാം ഘട്ടം പൂർത്തിയാക്കി. ജന്മഭൂമി പ്രളയവുമായി ബന്ധിപ്പിച്ച കാര്യത്തിൽ നമുക്ക് തരുന്ന വാർത്ത ഇതാണ്. കഴിഞ്ഞുപോയ പ്രളയ ദിനങ്ങളുടെ നടുക്കുന്ന ഓർമ്മകൾ നിലനിൽക്കെ സംസ്ഥാനത്തെ പ്രധാന ഡാമുകൾ തകർന്നാൽ ഡാം ബ്രേക്കിംഗ് അനാലിസിസ് എന്ത് സംഭവിക്കുമെന്നത് സംബന്ധിച്ച പഠനം പുരോഗമിക്കുന്നു. പഠനം ഒന്നാം ഘട്ടം പൂർത്തിയായി. ഇനി അടുത്ത ഘട്ടത്തിലേക്ക് അത് കടക്കുന്നു എന്ന വാർത്തയാണ് ജന്മഭൂമി ഇന്ന് ഒന്നാം പേജിൽ നമുക്ക് തരുന്നത്. ദേശാഭിമാനിയുടെ ഒന്നാം പേജ് റെഡ് സല്യൂട്ട് എന്ന ശീർഷകത്തിൽ ജെ എൻ യുവിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷം നേടിയ അത്യുജ്വല വിജയം, ആ വിജയ വാർത്തയാണ് ഇന്ന് നമുക്ക് വിശദാംശങ്ങളിലൂടെ തരുന്നത്. സംഘപരിവാറിന് കനത്ത പ്രഹരം. രാജ്യത്തിൻ്റെ അഭിമാനമായ ജവഹർലാൽ നെഹ്റു സർവകലാശാലയിലെ വിദ്യാർത്ഥി യൂണിയൻ തെരഞ്ഞെടുപ്പിൽ എ ബി വി പിയെ നാമാവശേഷമാക്കി സംയുക്ത ഇടതു സഖ്യത്തിന് ചരിത്ര വിജയം. കേന്ദ്ര പാനലിലെ പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ്, ജനറൽ സെക്രട്ടറി, ജോയിന്റ് സെക്രട്ടറി സ്ഥാനങ്ങൾ വൻ ഭൂരിപക്ഷത്തോടെ ഇടതു സഖ്യം തൂത്തുവാരി. മതാധിഷ്ഠിതമായ ഒരു ദേശീയ വീക്ഷണമാണ് ബി ജെ പി അവിടെ മുന്നോട്ട് വെച്ചത്. എല്ലാ യൂണിവേഴ്സിറ്റിയിലും അതുതന്നെയാണ് അവർ ചെയ്യുന്നത്. അതേസമയം ജനാധിപത്യ ദേശീയത, ജനാധിപത്യത്തിൻ്റെ ദേശീയതയാണ് ഇടതുപക്ഷം മുന്നോട്ട് വെച്ചത്. ഇവ തമ്മിൽ നടന്ന ഏറ്റുമുട്ടലിൽ മതാധിഷ്ഠിതമായ ദേശീയത തകർന്ന് തരിപ്പണമായി. അവിടെ വളരുന്ന ഇന്ത്യയാണ് ജെ എൻ യു കാഴ്ചവയ്ക്കുന്നത്. ഇന്ത്യയിലെ യുവത്വം എന്താണ് ചിന്തിക്കുന്നത് എന്ന് ഈ തെരഞ്ഞെടുപ്പ് വിധി പറയുന്നു. 2019 വരുന്ന രാജ്യ നിലവാരത്തിൽ വരുന്ന തെരഞ്ഞെടുപ്പിന് ഇത് ഒരു കാരണമാകും. അതിലേക്കുള്ള സഞ്ചാരത്തിൽ ഗൗരവതരമായൊരു നാഴികക്കല്ലായി ഇത് മാറും എന്നൊക്കെ കരുതുന്നു നാം. പ്രളയം സാരമായി ഗ്രസിച്ച ജില്ലകളിലൊന്ന് ആലപ്പുഴയാണ്. കുട്ടനാട് ആ പ്രദേശത്താണ് ഉള്ളത്. ആലപ്പുഴയെ കരകയറ്റാൻ ഐ ആം ഫോർ ആലപ്പി എന്ന ശീർഷകത്തിൽ ഒരു ഫേസ്ബുക്ക് പേജ് വരുന്നു. പൊതുവാർത്താ പേജിൽ ദേശാഭിമാനി ആ വാർത്ത തരുന്നു. തെലുങ്ക് അവതാരക 800,000 നൽകി. പ്രളയാനന്തര ആലപ്പുഴയുടെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങളിൽ പങ്കാളിയാകാൻ ഫേസ്ബുക്കിലൂടെ ക്ഷണിക്കുകയാണ് ഐ ആം ഫോർ ആലപ്പി ക്യാമ്പയിൻ. അങ്കണവാടികൾ, ആശുപത്രികൾ, വിദ്യാലയങ്ങൾ തുടങ്ങി നിരവധി പൊതുസ്ഥാപനങ്ങളെ പ്രളയം സാരമായി ബാധിച്ചു. ഫർണിച്ചറുകൾ, വൈദ്യുത ഇലക്ട്രോണിക്സ് ഉപകരണങ്ങൾ, പ്ലംബിംഗ് തുടങ്ങിയവയെല്ലാം പൂർണ്ണമായോ ഭാഗികമായോ നശിപ്പിക്കപ്പെട്ടു. ഇവയെല്ലാം ഏറ്റെടുത്ത് പുനർനിർമ്മിക്കാനാണ് ഐ ആം ഫോർ ആലപ്പിയുടെ ക്ഷണം. അംഗനവാടികൾ, ആശുപത്രികൾ തുടങ്ങി പൊതുസ്ഥാപനങ്ങളെ പുനർനിർമ്മിക്കുക എന്നതാണ് ക്യാമ്പയിൻ്റെ പ്രഥമ ലക്ഷ്യം. മന്ത്രി ജി സുധാകരൻ ഫേസ്ബുക്ക് പേജും വീഡിയോ മന്ത്രി ടി എം തോമസ് ഐസക്കും പ്രകാശനം ചെയ്തു. പുനർനിർമ്മിക്കേണ്ട സ്ഥാപനത്തിന് വേണ്ടി നിർമ്മിതി കേന്ദ്രം തയ്യാറാക്കിയ പുനർനിർമ്മാണ എസ്റ്റിമേറ്റ് ഐ ആം ഫോർ ആലപ്പിയുടെ ഫേസ്ബുക്ക് പേജിൽ പ്രസിദ്ധീകരിക്കും എന്നാണ് ഈ വാർത്ത നമ്മോട് പറയുന്നത്. മൂന്ന് വധങ്ങൾക്ക് പിന്നിൽ ഒരേ ഒരു സംഘടനയാണ് പ്രവർത്തിച്ചത് എന്ന് നരേന്ദ്ര ദബോൽക്കർ, എം എം കൽബുർഗി, ഗൗരി ലങ്കേഷ് എന്നിവരുടെ വധങ്ങളുമായി ബന്ധിപ്പിച്ച് അന്വേഷണം തെളിയിച്ചിരിക്കുന്നു. ആ വാർത്ത ഇന്ത്യ ലോകം പേരിൽ ദേശാഭിമാനി തരുന്നു. ഗൗരി ലങ്കേഷിനെയും നരേന്ദ്ര ദബോൽക്കറേയും എം എം കൽബുർഗിയെയും കൊലപ്പെടുത്തിയ ഒരേ സംഘടനയിൽപ്പെട്ടവർ, മൂന്ന് കേസിലും പ്രതികളായവർ വലത് ഭീകര സംഘടനയായ സനാതൻ സംസ്ഥയിൽപ്പെട്ടവരാണ്. ഇവർക്ക് അനുബന്ധ സംഘടനയായ ഹിന്ദു ജാഗ്രതയുമായും ബന്ധമുണ്ട് എന്ന് പ്രത്യേക അന്വേഷണ സംഘം കണ്ടെത്തിയ വാർത്തയാണ് ദേശാഭിമാനി ഇന്ന് നമുക്ക് തരുന്നത്. ഇനി ഇന്നത്തെ ചിത്രം. ഫ്രാങ്കോ മുളയ്ക്കൽ സ്ഥാനമൊഴിഞ്ഞു, ഇനി നിയമം അതിൻ്റെ വഴി കയ്യേൽക്കും. ഈ ചിത്രം കാണുക. ഇത് ഹൈക്കോടതി ജംഗ്ഷനിലെ കന്യാസ്ത്രീകളുടെ സമരപ്പന്തലാണ്.
അവർക്ക് പിന്തുണയുടെ ഒരു കൈ സഹായം നൽകുന്ന വിദ്യാർത്ഥികളുടെ ചിത്രം മലയാള മനോരമ ഉൾപേജിലും തന്നിരിക്കുന്നു. ഈ ചിത്രത്തോട് ഇന്നത്തെ വർത്തമാനം സമാപിക്കണേ. നൈസ് ഡേ, ഗുഡ് ബൈ.